സിനിമാ പ്രേമിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ എന്ന മഹാമാരി ലോകം മുഴുവൻ ബാധിച്ചിരിക്കുകയാണ്. ഇത് ബാധിക്കാത്ത ഒരു മേഖലകളും ഇല്ല എന്ന് തന്നെ പറയാം. ഈ കൊറോണ എന്ന മഹാമാരി ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു മേഖലയാണ് സിനിമാ മേഖല. സിനിമാ മേഖലയിൽ കൊറോണ കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിട്ടുള്ളത്, അതിനെപ്പറ്റിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ. കൊറോണയുടെ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ സിനിമാ ടാക്കീസുകളെല്ലാം തന്നെ അടച്ചുപൂട്ടി. ഈ സിനിമാ ടാക്കീസുകൾ അടച്ചുപൂട്ടുന്ന സമയത്ത് ഒരുപാട് സിനിമകൾ, മലയാളമായാലും തമിഴായാലും ഏത് ഭാഷകളായാലും ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ടൊവിനോ തോമസിന്റെ ഫോറൻസിക്, ദുൽഖർ സൽമാന്റെ വരനെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ദുൽഖർ സൽമാന്റെ തമിഴ് സിനിമയായ കണ്ണും കണ്ണും കൊള്ളയെടുത്താൽ, ഫഹദ് ഫാസിലിന്റെ ട്രാൻസ്, പൃഥ്വിരാജിന്റെ അയ്യപ്പനും കോശിയും, ഈ ചിത്രങ്ങളെല്ലാം തന്നെ നല്ല പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി ഏകദേശം ഹിറ്റായിക്കൊണ്ട് തന്നെ തിയേറ്ററിൽ ഓടുന്നൊരു സമയമായിരുന്നു. ആ സമയത്താണ് ലോക്ക്ഡൌണിന് മുന്നോടിയായി സിനിമാ ടാക്കീസുകൾ എല്ലാം തന്നെ അടച്ചുപൂട്ടിയത്. അപ്പോൾ ഈ സിനിമക്കാർക്കെല്ലാം ഒരുപാട് നഷ്ടം വന്നു. പിന്നീട് ഇവയിൽ പല ചിത്രങ്ങളും ഓൺലൈൻ സ്ട്രീമിംഗ് സൈറ്റുകളായ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം അടക്കമുള്ളവയിൽ വന്നു. കണ്ണും കണ്ണും കൊള്ളയെടുത്താലും അയ്യപ്പനും കോശിയൊക്കെ വന്നിട്ടുണ്ട്, ട്രാൻസും വന്നിട്ടുണ്ട്. ഫോറൻസിക്കും പരനാവശ്യമുണ്ടും വരുമോ ഇല്ലയോ എന്ന് അറിയില്ല. അപ്പം അങ്ങനെ ഈ സിനിമക്കാർക്കൊക്കെ ഒരുപാട് നഷ്ടമുണ്ട്. പിന്നീട് നഷ്ടമുണ്ടായിരുന്ന റിലീസ് മാറ്റിവെച്ച സിനിമകൾക്കാണ്. ഈ മാർച്ച് 26-നായിരുന്നു നമ്മുടെ മലയാളത്തിലെ ഏറ്റവും ചെലവ് കൂടിയ ചിത്രമായ മോഹൻലാലും പ്രിയദർശനും ഒന്നിച്ച ബ്രഹ്മാണ്ഡ ചിത്രമായ കുഞ്ഞാലി മരക്കാർ അറബിക്കടലിന്റെ സിംഹം റിലീസ് ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ കൊറോണ കാരണം അതിന്റെ റിലീസ് ഇപ്പോൾ അനിശ്ചിതത്തിലായിരിക്കുകയാണ്. അപ്പോൾ അതുവഴി വൻ നഷ്ടം തന്നെയാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ വേറെയും ഒരുപാട് സിനിമകൾ ഈ സമയത്ത് റിലീസാവാൻ വേണ്ടി ഉദ്ദേശിച്ചവയായിരുന്നു. അതായത് ടൊവിനോ തോമസിന്റെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്, ഫഹദ് ഫാസിലിന്റെ മാലിക്, വിജയ് സേതുപതിയും വിജയും ഒന്നിക്കുന്ന മാസ്റ്റർ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളുടെ റിലീസ് മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിന് ജെയിംസ് ബോണ്ട് സീരീസിലെ ഏറ്റവും പുതിയ ചിത്രം വരെ റിലീസ് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയും ഒരുപാട് പേർക്ക് നഷ്ടം സംഭവിച്ചു. ഈ നഷ്ടം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുക സിനിമയിൽ ജോലി ചെയ്യുന്ന ദിവസവേതനക്കാർക്കാണ്. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണല്ലോ. നടനായാലും സംവിധായകനായാലും പ്രൊഡ്യൂസർ ആയാലും വലിയ മുകൾ തട്ടിലുള്ളവരായാലും താഴെ ചെറിയ തട്ടിലുള്ള ദിവസവേതനക്കാരായാലും ഒരുപാട് പേരുടെ ഒരു കൂട്ടായ ഒരു ശ്രമം തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കൊറോണ കാരണം ഒരുപാട് പേർക്ക് അതിൽ നഷ്ടം സംഭവിച്ചു. അവരുടെ നഷ്ടം നികത്താൻ വേണ്ടി പല നടന്മാരും സഹായധനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിപ്പോൾ മോഹൻലാലായാലും വിശാലായാലും അല്ലു അർജുനായാലും ഒരുപാട് നടന്മാർ ഇത് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ അവരുടെ നഷ്ടങ്ങൾ നികത്താനാവും. എന്നാൽ തന്നെ അത് പൂർണ്ണമായും നികത്താനാവില്ല. കാരണം ഒരുപാട് പേര് ജോലി ചെയ്യുന്ന ഒരു മേഖലയാണല്ലോ സിനിമാ മേഖല. അപ്പോൾ ഈ നഷ്ടമൊക്കെ നികത്താൻ വേണ്ടി ഇനിയിപ്പോൾ പുതിയ കൊറോണയൊക്കെ മാറി സിനിമയെല്ലാം റിലീസ് ചെയ്യുന്ന ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഒരു സമയമാവണം. അതിപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇനി എപ്പോഴാണ് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം കൊറോണ വ്യാപനം ഇപ്പോഴും തടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കേരളത്തിൽ സ്ഥിതി അത്യാവശ്യം നിയന്ത്രണ വിധേയമാണെങ്കിലും ബാക്കി സംസ്ഥാനങ്ങളിലൊന്നും നിയന്ത്രണ വിധേയമായിട്ടില്ല. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഈ വിഷുക്കാലം എന്ന് പറയുന്നത് സിനിമാക്കാരുടെ ഏറ്റവും നല്ല കാലങ്ങളിൽ ഒന്നാണ്. കാരണം സ്കൂളുകളൊക്കെ അടച്ചു, പരീക്ഷയൊക്കെ കഴിഞ്ഞ് വിദ്യാർത്ഥികളെല്ലാവരും തന്നെ ഫ്രീ ആയി. അപ്പോൾ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും ഫാമിലിയായിട്ട് സിനിമക്ക് പോകുന്നൊരു സമയമായിരുന്നു ഈ വിഷുക്കാലം. എല്ലാ സ്റ്റാറുകളുടെയും സിനിമകൾ റിലീസാവുന്ന സമയം, തിയേറ്ററുകളിലൊക്കെ ഹൗസ്ഫുൾ ബോർഡ് തൂങ്ങുന്ന ആ സമയമാണ് നമ്മൾക്കിപ്പോൾ ഈ കൊറോണ എന്ന മഹാമാരി കാരണം നഷ്ടമായത്. ഈ നഷ്ടം എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൊറോണ എന്ന മഹാമാരി നമ്മൾക്ക് എല്ലാവർക്കും കൂട്ടായി തന്നെ തടുക്കാം. കൊറോണ എന്ന മഹാമാരി കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ലോകത്തിൽ നിന്നും തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തുടച്ചു നീക്കാനാകുമെന്ന് പ്രത്യാശിക്കാം. എല്ലാവരും പഴയ പോലെ തന്നെ പ്രസരിപ്പോടെയുള്ള ഒരു പുതിയൊരു കാലം വീണ്ടും വരുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എത്രയും പെട്ടെന്ന് നടക്കട്ടെ. എല്ലാവരും വീടുകളിൽ തന്നെ ഇരുന്ന് സുരക്ഷിതരായിട്ടിരിക്കുക, എല്ലാവിധ നിർദ്ദേശങ്ങളും പാലിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.